നമ്മുടെ പാമ്പനാൽ വെള്ളച്ചാട്ടത്തിൻ്റെ ലോങ് വ്യൂ ആണ് ഈ കാണുന്നത്. അപ്പോൾ നമ്മളതേ അങ്ങോട്ട് പോവുകയാണ്. ശരിക്കും ഇവിടെ നിന്ന് കണ്ടിട്ട് തന്നെ നല്ല ആ ഒരു അത്രയും ഹൈറ്റിൽ നിന്ന് ഇങ്ങനെ താഴത്തേക്ക് വീഴുന്ന കണ്ടിട്ട് നല്ല രസം തോന്നുന്നുണ്ട്. അപ്പോൾ ഇത് റൂട്ട് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ തൊടുപുഴയെന്ന് വരുമ്പോഴത്തേക്ക് മാനത്തൂർ എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട്. അപ്പോൾ മാനത്തൂരിൻ്റെ അവിടെ നിന്ന് നമ്മൾ ലെഫ്റ്റ് എടുത്ത്, അതായത് അവിടെ സെൻറ്റ് ജോർജ് സ്കൂളുണ്ട്, സ്കൂളിൻ്റെ അവിടെ നിന്ന് ലെഫ്റ്റ് എടുത്ത് കുറേ അങ്ങ് പോരുമ്പോഴത്തേക്കും നമുക്കവിടെ വണ്ടി പാർക്ക് ചെയ്യാൻ പറ്റും. എന്നിട്ട് വണ്ടി പാർക്ക് ചെയ്തിട്ട് പിന്നെ നടക്കണം. ഇപ്പോൾ നേരെ വേറെ 2 റൂട്ടുണ്ട്. ഒരു റൂട്ട് എന്ന് പറയുമ്പോഴത്തേക്കും നമുക്ക് ഇവിടെ വണ്ടി പാർക്ക് ചെയ്തിട്ട് പിന്നെ കുറേ നടക്കാനുണ്ട്. അപ്പോൾ നമ്മൾ ചെയ്യണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം ഈ വെള്ളച്ചാട്ടത്തിന് അടിയിലായിട്ടാണ് നമ്മൾ ചെന്ന് കയറണത്. അപ്പോൾ എന്നിട്ട് അടി കയറിയിട്ട് നമ്മൾ മേളത്തെ തട്ടിലേക്ക് അവിടെ നിന്ന് നടന്നു പോവുകയാണ്. നല്ല തെന്നലുണ്ട് ഇവിടെ, തെന്നിയടിച്ച് വീഴായിരുന്നു മതിയായിരുന്നു. ഈ മഴ കാരണം നല്ല രീതിയിൽ പായൽ പിടിച്ച് കിടക്കുകയാണ്. നമ്മുടെ വഴി നല്ല അഡ്വഞ്ചറസ് ആണ്. അപ്പോൾ ഒരു ട്രക്കിങ്ങിൻ്റെ ഒരു സെറ്റപ്പാണ് നമുക്കിവിടെ കിട്ടുന്നത്. നമുക്ക് ഈ അരുവി ക്രോസ് ചെയ്തിട്ട് വേണം അപ്പുറത്തെ വെള്ളച്ചാട്ടത്തിലേക്ക് പോകാനായിട്ട്. അപ്പോൾ നമ്മളിതേ വെള്ളച്ചാട്ടത്തിൻ്റെ താഴത്തെ തട്ടിലെത്താറായി. അപ്പോൾ ഇതുണ്ട്, ഇത് മൊത്തത്തിൽ ആ റബ്ബർ തോട്ടത്തിലാണ് ഈ ഒരു വെള്ളച്ചാട്ടം വന്നേക്കണേ. ഒരു പ്രൈവറ്റ് പ്രോപ്പർട്ടിയാണ്. അപ്പോൾ നമ്മളിതേ വെള്ളച്ചാട്ടത്തിൻ്റെ തൊട്ട് താഴെയാണ്. ആ കാറ്റൊക്കെ അടിച്ചിട്ടുണ്ട്, ആ ഒരു മഴയൊക്കെ വന്നിട്ട് ആ ഒരു ഫീൽ ഉണ്ടല്ലോ, അത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. പൊളി നല്ല ഫോഴ്സിലാണ് വെള്ളം വന്നെ. അപ്പോൾ ഏകദേശം നമ്മുടെ ആ ഒരു അതിരപ്പള്ളിയൊക്കെ പോയി കഴിഞ്ഞിട്ട് നമ്മൾ ആ അടിയിലിറങ്ങി കഴിഞ്ഞാൽ ആ ഒരു ഫീലില്ലേ, ശരിക്കും ആ ഒരു സെയിം ഫീല്. അത്രയും വലിയ വെള്ളച്ചാട്ടം അല്ലെങ്കിലും ആ ഒരു വെള്ളത്തിന് ഫോഴ്സ് കൂടുതലായതുകൊണ്ട് നമുക്ക് ശരിക്കും നല്ല ഫീൽ കിട്ടുന്നുണ്ട്. പൊളി ഇറങ്ങുന്നില്ല, കാരണം അത്ര സേഫായിട്ട് തോന്നുന്നില്ല. കാരണം എങ്ങാനും വെള്ളം അങ്ങനെ കൂടിക്കഴിഞ്ഞാൽ പിന്നെ നമുക്ക് നമ്മുടെ കയ്യിൽ കിട്ടൂല. സേഫ്റ്റി മുഖ്യം ബിഗിലേ. ആകെ നനഞ്ഞ് നാശമായി, പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ഫീലാണ്. അതിൻ്റെ അടിയിൽ നിൽക്കുമ്പോൾ ആ കിട്ടണ ആ ഫീലുണ്ടല്ലോ എൻ്റെ മോനെ. അപ്പോൾ നമ്മളിപ്പോൾ താഴത്തെ തട്ടിലാണ് ഇപ്പോൾ നിന്നത്. അപ്പോൾ ജസ്റ്റ് ഒന്ന് മേളിലെ തട്ടിലും കൂടി പോയിട്ട് നമുക്ക് നോക്കാം എങ്ങനെ ഉണ്ടാവും, വ്യൂ എങ്ങനെ ഉണ്ടെന്ന് നോക്കാം. അപ്പോൾ അതേ കുറച്ച് ട്രക്ക് ചെയ്യാനുണ്ട്. കണ്ടോ വഴി അത്ര സെറ്റപ്പല്ല. അതായത് നമ്മുടെ ബ്രോ മേളിലുണ്ട്. അപ്പോൾ നമ്മുടെ വീട്ടുകാരും കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇത് ട്രക്കിങ് കുറച്ച് സീനായതുകൊണ്ട് അവർ തിരിച്ച് കാറിനോട് പോയി. അപ്പോൾ നമ്മളെന്തായാലും മേളിലേക്ക് തന്നെ പോവാണ്. അപ്പോൾ സാറ്റർഡേ ആയപ്പോഴത്തേക്കും ഞാൻ ജസ്റ്റ് ഒന്ന് കസിൻ്റെ വീട്ടിൽ വന്നതാണ്. അപ്പോൾ കാലത്ത് കഴിഞ്ഞപ്പോഴത്തേക്കും നോക്കിയപ്പോൾ വലിയ മഴയൊന്നുമില്ല, ചെറിയ പൊടി മഴയൊക്കെ. അപ്പോൾ പിന്നെ ഞങ്ങളത് വിചാരിച്ച് വന്നാൽ പിന്നെ എന്തായാലും വെറുതെ ഇരിക്കുകയാണ്, ഒന്ന് ചെറിയൊരു ട്രിപ്പ് സെറ്റാക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെയാണ് ഈ പാമ്പനാലിലേക്ക് പോരുന്നത്. അപ്പോൾ ഇവിടെ സേഫായിട്ട് ഇറങ്ങാൻ പറ്റിയൊരു സ്ഥലമുണ്ട്, നമുക്ക് ജസ്റ്റ് ഒന്ന് അവിടെ നിന്ന് ഇറങ്ങി നോക്കാം. അപ്പോൾ നമ്മളിപ്പോൾ ഇറങ്ങിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നടുക്കത്തെ തട്ടിലാണ്. അപ്പോൾ ആദ്യത്തെ തട്ടിൽ പോയി, രണ്ടാമത്തെ തട്ടിൽ പോയി, ഇനി ഏറ്റവും ടോപ്പ് 3ാമത്തെ തട്ടിലേക്ക്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ചെറിയൊരു വെള്ളച്ചാട്ടം ഇവിടെ കാണുന്നുണ്ട്, നോക്കി ഞാൻ അടുത്ത് തന്നെ കാണിച്ചു തരാം.
ഏറ്റവും ടോപ്പിലുള്ള തട്ടുള്ളത്. അപ്പോൾ അടിയിലത്തെ അത്ര സീനിലെങ്കിലും സാധനം കൊള്ളാം, സാധനം പൊളിയാണ്. കാരണം അത്രയും ഹൈറ്റിൽ നിന്ന് വെള്ളം വന്നുകൊണ്ട് നല്ലൊരു ഫീൽ ചെയ്തിട്ടുണ്ട്. കാരണം അടിയിലത്തെ അത്ര ഇല്ല, എന്നാലും സാധനം സെറ്റപ്പാണ്. ഇവിടെ ചെറിയൊരു പാലമുണ്ട് നമ്മൾ വരുമ്പോഴത്തേക്ക്. ഈ പാലത്തിൻ്റെ കൂടെ നമുക്ക് ഇങ്ങോട്ട് ക്രോസ് ചെയ്യാം. ഈ റൂട്ട് വഴിയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നമ്മൾ വന്ന ആ റോഡിലേക്ക് ഒന്ന് കയറാം. അപ്പോൾ ഞാനതാണ് ഈ റൂട്ടിനെ കുറിച്ചാണ് ആദ്യം പറഞ്ഞത്. പിന്നെ പറയാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതത്ര ഫേമസ് ആയിട്ടൊരു വെള്ളച്ചാട്ടമല്ല. ഇത് നമ്മുടെ ഒരു റബ്ബർ തോട്ടത്തിലുള്ളൊരു വെള്ളച്ചാട്ടമാണ്. അത്ര ഫേമസ് ആയിട്ടുള്ള വലിയ ക്രൗഡും കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ നമുക്ക് കാലത്താണെന്നുണ്ടെങ്കിലും വൈകുന്നേരങ്ങളിലാണെന്നുണ്ടെങ്കിൽ നമുക്ക് വന്ന് സ്പെൻഡ് ചെയ്യാൻ പറ്റിയൊരു സ്ഥലമാണ്. അപ്പോൾ ഈ ഒരു വെള്ളച്ചാട്ടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പ്രൈവറ്റ് പ്രോപ്പർട്ടിയിലാണ്. അപ്പോൾ വേറെ റെസ്ട്രിക്ഷനും കാര്യങ്ങളൊന്നുമില്ല, നിങ്ങൾക്ക് എപ്പോഴാണെങ്കിലും വരാം. അപ്പോൾ ഒന്നെങ്കിൽ നിങ്ങൾക്ക് വരാമെന്ന് പറഞ്ഞാൽ 2 റൂട്ടുണ്ട്. ഒന്നെങ്കിൽ നിങ്ങൾക്ക് ഇതിൻ്റെ ആ മേളത്തെ തട്ടിലെത്താം, അല്ലെങ്കിൽ നിങ്ങൾക്ക് താഴത്തെ തട്ടിലെത്താം, എവിടെയാണ് നിങ്ങൾക്ക് എത്താം. അപ്പോൾ കുഴപ്പമില്ല. ഇപ്പോൾ ആ ഒരു മഴയുടെ ആ ഒരു കാലാവസ്ഥ ആയതുകൊണ്ടാണ് നമുക്ക് ഇത്രയും ആ ഒരു ഫോഴ്സിൽ വെള്ളം കിട്ടുന്നത്. അപ്പോൾ വരുന്നവരെ സൂക്ഷിച്ച് കണ്ടൊക്കെ നിൽക്കുക. അപ്പോൾ തെന്നാനൊക്കെ ഉള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ മാക്സിമം കെയർ കൊടുത്ത് ഇവിടെ സ്പെൻഡ് ചെയ്യുക. എന്തായാലും വരാൻ നോക്കുക, നല്ലൊരു സ്പോട്ടാണ്. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോ കാണുന്നവരെ